وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله، أما بعد، الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم، الصلاة والسلام عليك يا سيدنا يا حبيب الله صلى الله عليه وسلم، الصلاة والسلام عليك يا سيدنا يا خير خلق الله صلى الله عليه وسلم. خذ بأيدينا قلت حيلتنا، أعطنا يا رسول الله صلى الله عليه وسلم، أدركنا يا رسول الله صلى الله عليه وسلم، انظرنا يا رسول الله صلى الله عليه وسلم. فمبلع العلم فيه أنه بشر وأنه خير خلق الله كلهم مولاي، صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ബഹുമാനമുള്ള പണ്ഡിതന്മാരെ, മാന്യ സഹോദര സഹോദരിമാരെ, കാലാവസ്ഥ അതിശക്തമായ മഴ എല്ലാ സ്ഥലങ്ങളിലും തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയമായതിനാൽ ഒരു പ്രഭാഷണമോ ഒരു നീണ്ട ദുആയോ ഇവിടെ നടത്താൻ പ്രയാസമുണ്ടെന്ന് മനസ്സിലാക്കി ഈ സംഘാടകർ ക്ഷണിച്ചതു പ്രകാരം അൽഹംദുലില്ലാ സമയം പോലെ ഇവിടെ എത്താൻ കഴിഞ്ഞു. ഏതായിരുന്നാലും ഈ സദസ്സിന് ആവശ്യമായ എല്ലാ ഉപദേശ നിർദ്ദേശങ്ങളും നമ്മുടെ പ്രിയ സ്നേഹിതൻ ബഹുമാനപ്പെട്ട ഹംസ മിസ്ബാഹി ഓട്ടപ്പെടുവ് ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു, നടത്തിക്കഴിഞ്ഞു. അള്ളാഹു പ്രിയപ്പെട്ട മിസ്ബാഹിക്കും അവരെ കുടുംബത്തിലും അള്ളാഹു ബറക്കത്തേറ്റി കൊടുക്കട്ടെ. സുന്നത്ത് ജമാഅത്തിന്റെ ഖിദ്മത്തിൽ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥ ആയതിനാൽ ഞാൻ ഇത്രയും ജനങ്ങളെ പ്രയാസം മനസ്സിലാക്കിയിട്ട് സംസാരത്തിലേക്ക് വരാതെ ദുആയിലേക്ക് കടക്കുന്നു. കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നു, 10,000 ആളുകൾ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഗൾഫ് നാട്ടിൽ നിന്നും ഉൾപ്പെടെ സംബന്ധിക്കുന്ന കാസർഗോഡ് ജില്ലയിലെ ബായാർ സലാത്ത് മജ്ലിസ് ഇൻഷാ അല്ലാഹ് ഈ ഒക്ടോബർ മാസം 20-ാം തീയതി വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ രാത്രിയാണെന്ന് ഓർമ്മപ്പെടുത്തി ഈ മഹത്തായ മജ്ലിസ് ദിവസങ്ങളായി ഇവിടെ നടന്നു വരുന്നു. ഇന്ന് അതിൻ്റെ സമാപന ദിവസമാണ്. കഴിഞ്ഞ ശനിയാഴ്ച തുടങ്ങിയ പരിപാടിയുടെ സമാപന സമ്മേളനമാണ് ഇന്ന്. ധാരാളം ശ്രോതാക്കളും പണ്ഡിതന്മാരും ദീനി സ്നേഹികളും നേതാക്കളും ഒക്കെ ഈ ചടങ്ങുകളിൽ ദിവസങ്ങളിൽ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാ ആളുകളും എഴുന്നേറ്റ് നിന്ന്, കഴിയുന്നവരൊക്കെ എഴുന്നേറ്റ് നിന്ന് കുറഞ്ഞ സ്വലാത്ത് പറഞ്ഞ് ദുആ ചെയ്ത് ഇന്ന് ഈ മജ്ലിസ് പൂർത്തിയാക്കുന്നു. അല്ലാഹു ഇതിന്റെ സംഘാടകർക്കും സംഘടിപ്പിച്ചവർക്കും ഇതിനുവേണ്ടി പ്രവർത്തിച്ച, സഹായിച്ച, സഹകരിച്ച, ദ്വാരക്കാൻ ഏൽപ്പിച്ച സകല മുഅ്മിനീങ്ങൾക്കും അല്ലാഹു ദുനിയാവിലും ആഖിറത്തിലും ബറക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി മറ്റൊരു സമയത്ത് ഈ നാട്ടിൽ വരുമ്പോൾ നമുക്കാവശ്യമായ നിലക്ക് സംസാരിക്കാം എന്ന് ഒരു ആശ്വാസ വാക്ക് പറഞ്ഞു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. الله ഞങ്ങളെ കബൂലാക്കണം റഹ്മാനെ. എന്ത് ഖൈറായ നിയ്യത്തോടെ ഈ മജ്ലിസിൽ എത്തിയവരുണ്ടോ, നീ അത് പൂർത്തിയാക്കണം റബ്ബെ.
ഏത് രോഗികളുണ്ടോ ശിഫ നൽകണം റഹ്മാനെ. എത്ര കടങ്ങളുണ്ടോ വീട്ടാൻ വഴി എളുപ്പമാക്കണം അല്ലാ. മരണപ്പെട്ടവരുടെ കബറിനെ സന്തോഷത്തിലാക്കണം റഹ്മാനെ. വളരെ ശ്രേഷ്ഠമായ മാസമാണ് മുഹറം മാസം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അഫ്ളു സിയാമി ബഅദ റമളാന ശഹറുല്ലാഹിൽ മുഹറം. അങ്ങനെ വലിയ മഹത്വമുള്ള മാസം മുഹറം മാസത്തിന് അള്ളാഹുവിലേക്ക് ചേർത്തിയിട്ട് അള്ളാഹ പരിചയപ്പെടുത്തിയത് ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസം എന്നാണ്. ഈ മാസത്തിൽ ദുആക്ക് ഇജാബത്തുണ്ട്, ഇബാദത്തുകൾക്ക് അഅ്മാലുകൾക്ക് പ്രത്യേകം സ്വീകാര്യതയുണ്ട്, പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. വലിയ വലിയ അമ്പിയാക്കൾക്ക് കടുകടുത്ത പരീക്ഷണങ്ങൾ നേരിട്ടപ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ ദിക്ര കൊണ്ട് വലിയ സലാമത്ത് നൽകിയ പരിശുദ്ധ മാസമാണ് മുഹറം മാസം. അതുകൊണ്ട് ഈ മുഹറത്തിലെ വളരെ ശ്രേഷ്ഠമായ താസു അഷുറ എന്ന് പറയുന്ന മുഹറം 9:10 നോമ്പ് അനുഷ്ഠിക്കാൻ എല്ലാവരും ശ്രമിക്കണം. അങ്ങനെ കുടുംബബന്ധങ്ങൾക്കും മറ്റും വളരെ മഹത്വമുള്ള വളരെ ശ്രേഷ്ഠമായ ഈ മാസങ്ങളിലെ ഈ മാസത്തിലെ ദിവസങ്ങളൊക്കെ അതിൻ്റെ മഹത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കണമെന്നൊന്നുകൂടെ പറഞ്ഞ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ അൻഅമ അലൈനാ വഹദനാ ഇലാ ദീനിൽ ഇസ്ലാം حمدا يوافي نعمه ويكافئ مزيده يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك انت كما اثنيت على نفسك فلك الحمد حتى ترضى الصلاه والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم خذ بايدينا قلت حيلتنا أعثنا انظرنا أدركنا يا رسول الله صلى الله عليه وسلم اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد يا كريم يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا قهار يا الله يا رزاق يا الله يا وهاب يا الله يا تواب يا الله يا منتقم يا الله يا عفو يا الله يا رؤوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله إنا نرفع أكفنا إليك راعبين في فضلك راجين من رحمتك متوسلين بجميع من علمت إليك يا ربنا فرشد محرتل ولنسرست ما يمهني لاتريل നിന്റെ മഹാന്മാരെ വസീലയാക്കി നിന്നിലേക്ക് ഉയർത്തിയ കൈകളെ സായിബാക്കാതെ കബൂലാക്കണം റഹ്മാനേ. ഈ മുതബറക്കായ സദസ്സിലും ജീവിതത്തിലും പറഞ്ഞ മുഴുവൻ സ്വലാത്തുകളും സലാമുകളും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദഹുകളും മഹനീയ ഹളറത്തിലേക്ക് എത്തിക്കണം അല്ലാ. അവിടത്തോടുള്ള ഹബ്ബിനാൽ ഞങ്ങളെ കൽബ് നിറക്കണം റബ്ബേ. അവിടത്തോടുള്ള ഇഷ്ഖ് ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണം അല്ലാഹ്. അവിടുന്ന് പഠിപ്പിച്ച അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ഖാദിമീങ്ങളായി റബ്ബാകുന്ന നീ ഞങ്ങളെ കബൂലാക്കണം റഹ്മാനേ. ഞങ്ങളുടെ ഓരോ
വാക്കുകളും പ്രവർത്തനങ്ങളും നിന്റെ ദീനിന്റെ പ്രവർത്തനമായി സ്വീകരിക്കണമല്ലോ. സാധുക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ സംഭവിച്ച സകല തെറ്റുകുറ്റങ്ങളും പരിശുദ്ധ മുഹറത്തിന്റെ ശറഫ് കൊണ്ട് ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോരിച്ചുകൊണ്ട് നീ മാപ്പാക്കണം റഹ്മാനെ, ഞങ്ങളെ ദോഷങ്ങളെ കൊണ്ട് ശിക്ഷിക്കല്ല അല്ലാഹ്, ദോഷങ്ങൾ കാരണം പരാജിതരിൽ പെടുത്തല്ല അല്ലാഹ്. ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين. ദോഷങ്ങൾ കാരണം ബലാഹുകൾ നൽകല്ല അല്ലാഹ്, ഞങ്ങളിൽ ഒരാൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നീ നൽകല്ല റഹ്മാൻ. എന്റെ സ്വാലഹീങ്ങളെ കൽബ് പോലെ ഞങ്ങളെ കൽബ് നന്നാക്കി തരണമല്ലോ. കിബ്ര, ഹസദ്, റിയാ, ഉജ്ബ്, നിഫാഖ്, ശഹവത്ത് പോലുള്ള മുഴുവൻ ദുസ്വഭാവങ്ങളും കൽബിൽ നിന്നും ജീവിതത്തിൽ നിന്നും നീക്കി തരണം റഹ്മാൻ. യാ ഹയ്യു യാ ഖയ്യൂം, അഹി ഖുലൂബനാ ബിനൂരി മഅരിഫതിക യാ റബ്ബൽ ആലമീൻ. യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്, യാ മലികു യാ അല്ലാഹ്, ലൈസ ലദൈനാ അമലു യുഖദ്ദി ربنا اليك بعد الايمان الا محبه انبيائك واوليائك وعلماء دينك والصالحين نسالك بحقهم نور قلوبنا بنور معرفتك وهدايتك واملا قلوبنا بمحبتك ومحبه حبيبك سيدنا محمد صلى الله عليه وسلم ذكرك قلب حياتك رب الله ഈമാനേറ്റ് തരണം റബ്ബേ, തഖ്വയേറ്റ് തരണം അല്ലാഹ്, നാഫിയ ഇൽമനെ വർദ്ധിപ്പിക്കണം അല്ലാഹ്, വറഇയേറ്റ് നിലനിർത്തണം അല്ലാഹ്, ഹറാമിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം റബ്ബേ, ഹറാമുമായി ബന്ധപ്പെടുത്തി ഞങ്ങളെ നശിപ്പിക്കല്ല അല്ലാഹ്, ഞങ്ങളെ ഇസ്സത്തിന് കോട്ടം വരുത്തല്ല റബ്ബേ, ഞങ്ങളെ അയ്ബുകൾ നീ മറക്കണം റഹ്മാനെ, നിന്റെ സ്വാലഹീങ്ങളെ ഞങ്ങൾക്ക് കാവലാക്കി തരണം അല്ലാഹ്. ഞങ്ങളെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാർ, മശായിഖന്മാർ, ശിഷ്യന്മാര്, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഭക്ഷണം നൽകിയവര്, കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ഇന്ന് ഈ ദിവസം വരെ ഈ മഹത്തായ മജ്ലിസിന് വേണ്ടി ഇവിടെ ഓടി നടന്ന, ഇവിടെ സംഘടിപ്പിച്ച സംഘാടകര്, നേതാക്കൾ, പണ്ഡിതന്മാര്, സദാത്തുക്കൾ, ഇതിനുവേണ്ടി സഹായിച്ചവർ, സഹകരിച്ചവർ, ദ്വാരക്കാനേൽപ്പിച്ച നാട്ടിലും പരിസര നാടുകളിലും ഗൾഫ് നാട്ടിലും ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ സ്നേഹികൾ, ബായാർ, സ്വലാത്ത് മജ്ലിസ് ഉൾപ്പെടെ ഞങ്ങളുടെ സ്ഥാപനങ്ങളുമായി, മജ്ലിസുകളുമായി, പ്രവർത്തനങ്ങളുമായി ആര് സഹായിച്ചു സഹകരിച്ചു ദ്വാരക്കാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ, എല്ലാ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്കും അവർക്കും ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് മാപ്പാക്കണം റഹ്മാനെ, അവരുടെയും ഞങ്ങളുടെയും കാര്യങ്ങൾ എളുപ്പമാക്കണമല്ലോ, വിഷമങ്ങൾ തീർക്കണം റബ്ബെ, ബുദ്ധിമുട്ടില്ലെന്ന് സലാമത്ത് നൽകണം റഹ്മാനെ. മാരകമായ ക്യാൻസർ അടക്കം ഇന്നും സാധുവായ ഞാൻ എന്റെ നാട്ടിൽ നിന്ന് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴയിൽ നിന്ന് വരുന്ന സമയം എത്രയോ ക്യാൻസർ അടക്കം രോഗികൾ, രോഗങ്ങൾ ബാധിച്ചിട്ട് പ്രത്യേകം ദ്വാരക്കാൻ അതിശക്തമായ വേദന കടിച്ചിറക്കിയിട്ട് സങ്കടം പറഞ്ഞവരുണ്ട്. സകല ക്യാൻസർ രോഗികൾക്കും അല്ലാഹ് നീ ശിഫ നൽകണം റഹ്മാനെ. താങ്ങാൻ കഴിയാത്ത ക്യാൻസർ അടക്കം ഒരു രോഗങ്ങളും പരീക്ഷണങ്ങളും ഞങ്ങളിൽ ഒരാൾക്കും നൽകല്ല റഹ്മാന്. പരീക്ഷിക്കപ്പെട്ടവരെ ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നീ സുഖമാക്കണം റഹ്മാന്. അർഹമുർ റഹീമായ അല്ലാഹ് ബ്ലഡ് ക്യാൻസർ സുഖപ്പെടുത്തണം റബ്ബേ, ബ്രെയിൻ ട്യൂമർ സുഖപ്പെടുത്തണം അല്ലാഹ്, കാലവീക്ക ക്യാൻസർ അന്നനാളത്തില്, ശ്വാസകോശത്തില്, ബ്രസ്റ്റില്, വയറ്റില്, സ്വകാര്യ അവയവങ്ങളിൽ വരെ ക്യാൻസർ പിടിപെട്ടിട്ട് അതിദാരുണമായി വ്രണപ്പെട്ട മുറിവുകളിൽ നിന്ന് പുഴുക്കൾ പോലും പുറത്തു വരുന്ന അവസ്ഥയിൽ നീ പരീക്ഷിക്കപ്പെട്ട രോഗികളുണ്ട്. ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ശിഫ നൽകണം റഹ്മാനെ. കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകണം റബ്ബേ, കേൾവിയില്ലാത്തവർക്ക് കേൾവി നൽകണം അല്ലാഹ്, മന്ദബുദ്ധിയുള്ളവരെ ബുദ്ധി ശരിപ്പെടുത്തണം അല്ലാഹ്, അപസ്മാരം ഫീഡ്സ് സുഖപ്പെടുത്തണം റഹ്മാനെ, സംസാരിക്കാത്തവരെ നീ സംസാരിപ്പിക്കണം റഹ്മാനെ, നടക്കാത്തവരെ നീ നടത്തണം റഹ്മാനെ.
അർഹമ റഹീമായ അല്ലാഹ്, ഹാർട്ടിന്റെ ബ്ലോക്ക് നീക്കണം റഹ്മാന്, ഹാർട്ടിന്റെ ഓൾസ് ശരിപ്പെടുത്തണം അല്ലാഹ്, അറ്റാക്ക് സുഖപ്പെടുത്തണം റബ്ബേ, കിഡ്നിയുടെ തകരാറ് മാറ്റണം റഹ്മാന്, ഡയാലിസിസ് ഇല്ലാതെ സുഖമാക്കണം റഹ്മാന്, കിഡ്നിയിലും മൂത്രത്തിലും കല്ലുള്ളവരുണ്ട്, മൂത്രമൊഴിക്കുമ്പോ രക്തമൊഴുകുന്നവരുണ്ട്, മൂത്രത്തിന് പൈപ്പിട്ടവർ, മൂത്രം നിയന്ത്രണമില്ലാതെ പോകുന്നവർ, നീ ശിഫ നൽകണം റഹ്മാന്, വയറുവേദന സുഖപ്പെടുത്തണം അല്ലാ, അലർജി സുഖപ്പെടുത്തണം അല്ലാ, ആസ്മ സുഖപ്പെടുത്തണം അല്ലാ, ശ്വാസമുട്ട് സുഖപ്പെടുത്തണം അല്ലാ, മൈഗ്രെയിൻ ചെന്നിക്കുത്തുൾപ്പെടെയുള്ള സകല തലവേദനകളും നീ ശിഫയാക്കണം റഹ്മാന്, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുഴകൾ വന്നിട്ട് ഗർഭപാത്രത്തിൽ കുമിളുകളും മുഴകളും വന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാനും കൈകാലുകൾ അടക്കം മുറിച്ചു മാറ്റാൻ അവയവങ്ങൾ മുറിക്കാൻ പറഞ്ഞിട്ട് മജ്ജ കിഡ്നി ഉൾപ്പെടെ മാറ്റിവെക്കാൻ പറഞ്ഞിട്ട് മാറ്റിവെക്കാതെ മുറിച്ചു മാറ്റാതെ ഓപ്പറേഷൻ ഇല്ലാതെ ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നീ സുഖമാക്കണം റഹ്മാനേ. ഗർഭപാത്രം താഴ്ന്ന സഹോദരിമാര്, ബ്ലീഡിങ്ങിന്റെ അസുഖമുള്ളവർ, പൈൽസിന്റെ അർഷസിന്റെ രോഗം, അസ്ഥി തൈമാന ഡിസ്കിന്റെ തകരാറ്, വെരിക്കോസ് ഉൾപ്പെടെ നീ സുഖമാക്കണം റഹ്മാനെ. പ്രഷറും ഷുഗറും കൊളസ്ട്രോളൊക്കെ നോർമലാക്കണം റഹ്മാനെ. വെള്ളപ്പാണ്ട് സുഖപ്പെടുത്തണം അല്ലാ, കുഷ്ഠരോഗം സുഖപ്പെടുത്തണം അല്ലാ, HIV സുഖപ്പെടുത്തണം അല്ലാ, തൈറോയ്ഡ് സുഖപ്പെടുത്തണം അല്ലാ, ടോൺസർ സുഖപ്പെടുത്തണം റബ്ബേ, സൊറിയാസിസ് സുഖപ്പെടുത്തണം അല്ലാ, ഭ്രാന്ത് സുഖപ്പെടുത്തണം റഹ്മാനെ, മാനസിക രോഗം സുഖപ്പെടുത്തണം അല്ലാ, പൈശാചിക രോഗം സുഖപ്പെടുത്തണം അല്ലാ, വാദസംബന്ധമായ രോഗങ്ങൾ സുഖപ്പെടുത്തണം അല്ലാ, വസ്വാസിൽ നിന്ന് നീ സലാമത്താകണം റഹ്മാനെ, മഞ്ഞപ്പിത്തം ഉൾപ്പെടെ പകർച്ചവ്യാധി പനികൾ ഉൾപ്പെടെ സകല രോഗങ്ങളും നീ സുഖമാക്കണം റഹ്മാനെ. കടങ്ങൾ മുഴുവനും വീട്ടാനുള്ള ഖൈറിന്റെ വഴി ഞങ്ങൾക്കും പറയപ്പെട്ടവർക്കും നീ തുറന്നു തരണം റഹ്മാനെ. ഹക്കുകളോടെ ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാ, ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല അല്ലാ, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ അയ്ബാക്കല്ല റബ്ബേ, ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല റഹ്മാനെ. എല്ലാ സ്ഥലത്തും നീ ഞങ്ങൾക്ക് തുണയാകണമല്ലോ, ആരുമില്ലാത്ത ഖബറിൽ തുണയാകണം റഹ്മാന്, രാപ്പകളില്ലാതെ യാത്രക്കാരാണ് സകല അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണം റഹ്മാന, അപകട മരണങ്ങളിൽ നിന്ന് കാക്കണം റബ്ബെ, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണം അല്ലാ, കീറി മുറിക്കുന്ന മാരക രോഗങ്ങളിൽ നിന്നും അക്രമ കൊലപാതകങ്ങളിൽ നിന്നും വർഗീയ സംഘർഷങ്ങളിൽ നിന്നും റോഹിംഗ്യൻ മുസ്ലിങ്ങൾ ഉൾപ്പെടെ ഞങ്ങളെ പ്രിയപ്പെട്ടവരടക്കം നീ പ്രത്യേകമായ ഹിഫ്ള നൽകി കാത്ത് സലാമത്താക്കണം റഹ്മാനെ. ഞങ്ങൾക്ക് അറ്റാക്ക് നൽകല്ല അല്ലാ, പെടുന്നനെ മൗത്താക്കല്ല അല്ലാ, ഹോസ്പിറ്റലിലും നെടുറോട്ടിലും ഞങ്ങളെ മൗത്താക്കല്ല റഹ്മാനെ, കല്യാണം കഴിഞ്ഞ് മക്കളല്ലാതെ വിഷമിക്കുന്ന സകലർക്കും നീ ഖൈറായ മക്കളെ നൽകണം റഹ്മാനെ, ഉള്ള മക്കളെ സ്വാലഹ്യങ്ങളാക്കണം അല്ലാ, ഗർഭിണികൾക്ക് സുപ്രസവം നൽകണം അല്ലാ, ഓപ്പറേഷനെ തൊട്ട് കാക്കണം അല്ലാ, ഞങ്ങളെ മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സുന്നി മക്കളാക്കണം റഹ്മാനെ, നീ നൽകിയ മുഴുവത്തിലും ഞങ്ങൾക്ക് ബർക്കത്തേറ്റി തരണം റഹ്മാനെ, ജയിലുകളിലും കള്ളക്കേസിലും പെട്ടവരെ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. അർഹമു റഹീമായ അല്ലാ, ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ ദറജ ഉയർത്തണം അല്ലാ, ഖബറിനെ സന്തോഷത്തിലാക്കണം റഹ്മാനെ, വിവാഹപ്രായമെത്തിയവർക്ക് ഖൈറായ ഇണകളെ നൽകണം റഹ്മാനെ, ജോലിയില്ലാതെ ഗൾഫിലും നാട്ടിലും ഖൈറായ ജോലി നൽകണം റഹ്മാനെ, ഉള്ള ജോലി നിലനിർത്തി ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണം റഹ്മാനെ, വീടിന്റെ സ്ഥാപന ബിൽഡിംഗ് നിർമ്മാണങ്ങൾ ഉൾപ്പെടെ വിഷമല്ലാതെ പൂർത്തിയാക്കണം റഹ്മാനെ. കുടുംബജീവിതത്തിലെ പിണക്കങ്ങളും പ്രശ്നങ്ങളും നീക്കി ഇൽഫത്തിലും മഹബത്തിലുമാക്കണം റഹ്മാനെ. ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഹബ്ബീങ്ങളായി നീ ഞങ്ങളെ ഖബൂലാക്കി. അയിമ്മത്ത് കണ്ടതുപോലെ യഖദത്തിലും മനാമിലും പല പ്രാവശ്യം തങ്ങളെ കാണാനും അവിടുത്തെ സിയാറത്ത് ചെയ്യാനും ഹജ്ജ് ഉംറയും മഖ്ബൂലായ നിലക്ക് നിർവഹിക്കാനും ഞങ്ങൾക്കും അതിനുദ്ദേശിച്ച സകലർക്കും നീ അവസരം വർദ്ധിപ്പിക്കണം റഹ്മാനെ. ഒരുപാട് കാലം അഹ്ലു സുന്നയുടെ ഖിദ്മത്തിൽ നിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബ്ബത്ത് പ്രചരിപ്പിക്കാനുള്ള എല്ലാ തൗഫീഖും ഞങ്ങൾക്ക് ഏറ്റി നിലനിർത്തിയിട്ട് അവസാനം നീ നിശ്ചയിച്ച ടൈം ഞങ്ങൾക്ക് എത്തിയാൽ എത്ര വലിയ തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും റബ്ബാകുന്ന നീ റഹ്മത്തുല്ലിൽ ആലമീനായ തങ്ങളെ കൊണ്ട് ഞങ്ങൾ മാപ്പാക്കി
ഞങ്ങൾ വുളുവിലുള്ള സമയം ഖൈറാത്തുകളുമായി ബന്ധപ്പെടുമ്പോൾ സ്വാലിഹീങ്ങളുടെ ഹളറത്തിൽ നിന്റെ ഹബീബിനെ അറിഞ്ഞ് ഹാദാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് പറഞ്ഞ് ഈമാനോടെ തബസ്സുമിലായി കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് പിരിയാൻ ഈ പരിശുദ്ധ മുഹറത്തിലെ മഹനീയ രാത്രിയിലെ മജ്ലിസ് ഞങ്ങൾക്ക് കബൂലാക്കണം റഹ്മാനെ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണം റഹ്മാനെ. ഈമാൻ സലാമത്തിലാക്കണം അല്ലാ. ഖബറുൽ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തണം അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ പെടുത്തണം റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.